പുസ്തകം ദൂരത്തെറിഞ്ഞെൻ്റെ കൂട്ടരീ പുത്തിലഞ്ഞിച്ചോട്ടിലൊന്നിച്ചിരിക്കുവിൻ. വിജ്ഞാന ജിജ്ഞാസയേറുന്ന നിങ്ങളീ വിശ്വത്തെ വീക്ഷിച്ചു സംതൃപ്തി നേടുവിൻ. പുല്ലാണ് പുസ്തകജ്ഞാനം, പുല്ലാണ് പുസ്തകജ്ഞാനം. പുലരിതൻ പുല്ലാങ്കുഴൽ വിളി വന്നു പുണരവേ. തോൽക്കുകിലെന്ത് പരീക്ഷയിൽ തെല്ലുമേ തോൽക്കൊല സൗഭഗാസ്വാദനത്തിങ്കൽ നാം. എന്തൊരു വരികളാണല്ലേ! ഇങ്ങനെ എഴുതാൻ ധൈര്യപ്പെട്ട ആ ഒരു കവി ആരാണെന്ന് കേൾക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഞെട്ടലുണ്ടാവുന്നത്. സ്വന്തം മരണക്കുറിപ്പിനെ പോലും കവിതയാക്കിയ ഇടപ്പള്ളി രാഘവൻ പിള്ള. ജീവിതം എന്നത് പ്രതീക്ഷിക്കുവാൻ ഒന്നുമില്ല, സ്നേഹിക്കുവാനോ ഒന്നുമില്ല എന്ന് കരുതിയ, അത്രമേൽ മൃത്യുബോധത്തെ കൂടെ കൊണ്ട് നടത്തിയ കവി. പ്രണയനൈരാശ്യമില്ലായിരുന്നെങ്കിൽ പോലും ആ വ്രണിത ഹൃദയം ഒരുപക്ഷെ മറ്റേതെങ്കിലും ഒരു കാരണത്തെ തിരഞ്ഞെടുത്ത് മരണത്തെ സ്വയം വരിക്കുമായിരുന്നു. ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ മലയാള കവിതയ്ക്ക് പൊൻതാലി ചാർത്തേണ്ട കരങ്ങൾ തന്നെയായിരുന്നു ഇടപ്പള്ളിയുടേത്. തോൽക്കുകിലെന്ത് പരീക്ഷയിൽ തെല്ലുമേ തോൽക്കൊല സൗഭഗാസ്വാദനത്തിങ്കൽ നാം എന്നെഴുതിയ ആ ഒരു ധൈര്യം, പുല്ലാണ് പുസ്തകജ്ഞാനം എന്ന് എഴുതാൻ കാണിച്ച ആ ഒരു ധൈര്യം അദ്ദേഹത്തിന് പക്ഷേ ജീവിതത്തിൽ ഇല്ലാതെ പോയി. വിശ്വഭാരതിയിൽ പുല്ലാങ്കുഴൽ വിളി വിശ്വത്തിൻ്റെ വന്നു പുണരുമ്പോൾ വിശ്വത്തെ വീക്ഷിച്ച് നമ്മൾ നിർവൃതി കൊള്ളുക, അവിടെയാണ് വിജ്ഞാനമിരിക്കുന്നതെന്ന് പറയുവാനുള്ള ആർജവം കാണിച്ച കവി കൂടിയായിരുന്നു നമ്മുടെ പ്രണയ കവിയായ ഇടപ്പള്ളി രാഘവൻ പിള്ള. എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ. സ്നേഹപൂർവ്വം, ഐശ്വര്യ.